ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ യൂട്യൂബ് ചാനൽ. 10th പ്രിലിംസിന് എക്സാം ഡേറ്റൊക്കെ ഏകദേശമൊക്കെ ഇങ്ങനെ പറഞ്ഞു വച്ചിരിക്കുകയാണ്. 3 മാസം കൂടിയുള്ള പരീക്ഷയ്ക്ക് എല്ലാവരും നല്ലവണ്ണം പ്രിപ്പയർ ചെയ്യുക. നവോത്ഥാനത്തിൽ വരുന്ന അയ്യങ്കാളി എന്ന ടോപ്പിക്കാണ് ഞാൻ ഇന്നിവിടെ എടുക്കാൻ പോകുന്നത്. അധസ്ഥിതരുടെ പടയാളി എന്നറിയപ്പെട്ടിരുന്ന നവോത്ഥാന നായകനാണ് മഹാത്മാ അയ്യങ്കാളി. 1863 മുതൽ 1941 വരെയാണ് അദ്ദേഹത്തിൻ്റെ കാലഘട്ടം. അയ്യങ്കാളിയുടെ ജനനം 1863 ഓഗസ്റ്റ് 28. 1863 ഓഗസ്റ്റ് 28. ജന്മസ്ഥലം തിരുവനന്തപുരത്തിനടുത്ത് വെങ്ങാനൂർ. പിതാവ് അയ്യൻ, മാതാവ് മാല. അയ്യൻ പുലയൻ്റെ മാലയുടെ മകനായി 1863 ഓഗസ്റ്റ് 28 വെങ്ങാനൂരിൽ അദ്ദേഹം ജനിച്ചു. 1905 അയ്യങ്കാളി വെങ്ങാനൂരിൽ അധകൃതർക്ക് വേണ്ടി ഒരു കുടിപ്പള്ളിക്കൂടം കെട്ടി. അധകൃത വിഭാഗക്കാർക്ക് വേണ്ടി കേരളത്തിൽ ആദ്യമായി ഉണ്ടായ പള്ളിക്കൂടമാണത്. 1907 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ വെങ്ങാനൂരിൽ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചു. അധകൃതരുടെ സാമൂഹിക, സാമ്പത്തിക, വിദ്യാഭ്യാസ രംഗങ്ങളിലെ ഉന്നതി ലക്ഷ്യമാക്കി അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് തിരുവനന്തപുരത്തിനടുത്തുള്ള വെങ്ങാനൂരിൽ സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത്. സാധുജന പരിപാലന സംഘം രൂപീകരിച്ചത് 1907. 1909 കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി പണിമുടക്ക് സമരം വെങ്ങാനൂരിൽ അയ്യങ്കാളി സംഘടിപ്പിച്ചു. കേരളത്തിലെ ആദ്യത്തെ സംഘടിത കർഷക തൊഴിലാളി സമരം നടക്കുന്നത് വെങ്ങാനൂരിലാണ്. അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് നടക്കുന്നത്. 1909. 1911 ഡിസംബർ 5 അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായി. 1911 ഡിസംബർ 5 ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായി. 1915 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം ലഹള നടന്നു. 1915 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ഊരൂട്ടമ്പലം ലഹള നടന്നു. 90-ാം ആണ്ട് ലഹള, പുലയ ലഹള എന്നൊക്കെ അറിയപ്പെടുന്നത് ഊരൂട്ടമ്പലം ലഹള. 1915 കൊല്ലത്ത് പെരുനാട്ടിൽ അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ കല്ലുമാല സമരം നടന്നു. 1915 അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ 2 ലഹള അല്ലെങ്കിൽ 2 സമരമാണ് നടന്നത്. ഒന്ന് ഊരൂട്ടമ്പലം ലഹള, ഒന്ന് കല്ലുമാല സമരം. 1937 ഗാന്ധിജി വെങ്ങാനൂരിൽ അയ്യങ്കാളിയെ സന്ദർശിച്ചു. 1941 അയ്യങ്കാളി അന്തരിച്ചു. 1937 ഗാന്ധിജി അയ്യങ്കാളിയെ സന്ദർശിച്ചു വെങ്ങാനൂരിൽ വച്ച്. 1941 അയ്യങ്കാളി അന്തരിച്ചു. ഇത്രയുമാണ് അയ്യങ്കാളിയായിട്ട് ബന്ധപ്പെട്ട പ്രധാന വർഷങ്ങൾ. അയ്യങ്കാളി എന്ന ടോപ്പിക്കിൽ വരുന്ന പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ ആൻസേഴ്സാണ് ഇനി ചർച്ച ചെയ്യാൻ പോകുന്നത്. ഇതിൽ ഏകദേശം ക്വസ്റ്റ്യൻ ആൻസേഴ്സും PSC പ്രീവിയസ് ആണ്. സഞ്ചാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടത്തിയ പുലയ വണ്ടി അഥവാ വില്ലുവണ്ടി സമരം ഏത് നവോത്ഥാന നായകനുമായി ബന്ധപ്പെട്ടതാണ്? അയ്യങ്കാളി. അയ്യങ്കാളിയുമായിട്ട് ബന്ധപ്പെട്ട സമരമാണ് വില്ലുവണ്ടി സമരം അല്ലെങ്കിൽ പുലയവണ്ടി. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ പഠിപ്പിച്ചില്ലെങ്കിൽ കാണായ പാടങ്ങളിലെല്ലാം മുടുപ്പുല്ല് കുരിപ്പിക്കുമെന്ന മുദ്രാവാക്യം ആരുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അയ്യങ്കാളി. കേരളത്തിലെ ആദ്യത്തെ കർഷക തൊഴിലാളി സമരത്തിലെ മുദ്രാവാക്യമായിരുന്നു. ആദ്യത്തെ കർഷക തൊഴിലാളി സമരം സംഘടിപ്പിച്ചത് അയ്യങ്കാളിയായിരുന്നു വെങ്ങാനൂരിൽ. പുലയരുടെ രാജാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. പുലയ രാജാവെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഗാന്ധിജി. ഗാന്ധിജി അയ്യങ്കാളി കണ്ടുമുട്ടൽ നടന്നത് 1937. ജാതി തിരിച്ചറിയാനായി അധകൃതർ ധരിച്ചിരുന്ന കല്ലുമാലകൾ പൊട്ടിച്ചെറിയാൻ 1915 ആഹ്വാനം ചെയ്ത സാമൂഹിക വിപ്ലവകാരി അയ്യങ്കാളി. അയ്യങ്കാളിയാണ് 1915 കല്ലുമാല സമരം സംഘടിപ്പിച്ചത്. ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി എത്ര വർഷം അംഗമായിരുന്നു? 25 വർഷം. 1911 ഡിസംബർ 5 ശ്രീമൂലം പ്രജാസഭയിൽ അയ്യങ്കാളി അംഗമായത്. 25 വർഷം അദ്ദേഹം അതിൽ അംഗമായിരുന്നു. 1936 ക്ഷേത്രപ്രവേശന വിളംബരത്തിനു ശേഷം ഹരിജനങ്ങളും മനുഷ്യരായി എന്ന് പറഞ്ഞത് അയ്യങ്കാളി. ക്ഷേത്രപ്രവേശന വിളംബരം നടന്നത് 1936. അതിനുശേഷം ഹരിജനങ്ങളും മനുഷ്യരായി എന്ന് പറഞ്ഞത് അയ്യങ്കാളി. 1915 കൊല്ലത്ത് നടന്ന പെരുന്നാട്ട് ലഹളയ്ക്ക് പരിഹാരം കണ്ടെത്തിയത് അയ്യങ്കാളി. താഴ്ന്ന ജാതിക്കാർക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ലഭിക്കുന്നതിനായി 1893 അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് എവിടെ മുതൽ എവിടെ വരെ? വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെ. വില്ലുവണ്ടി സമരം നടത്തിയത് വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയായിരുന്നു. അധസ്ഥിത സ്ത്രീകൾ കല്ലുമാല ഉപേക്ഷിച്ച് സമരം നടത്തിയത് എവിടെ? പെരുനാട്, കൊല്ലം ജില്ല.
1915 അയ്യങ്കാളിയുടെ നേതൃത്വത്തിലാണ് കല്ലുമാല സമരം നടന്നത്. പെരുനാട്, കൊല്ലം. തിരുവനന്തപുരത്ത് കവടിയാറിലുള്ള അയ്യങ്കാളി പ്രതിമ അനാച്ഛാദനം ചെയ്തത് ഇന്ദിരാഗാന്ധി. 1980 അധസ്ഥിതർക്ക് വിദ്യാഭ്യാസം അഭിഗമ്യമാക്കുക എന്ന മുദ്രാവാക്യം മുഴക്കിയത് അയ്യങ്കാളി. അയ്യങ്കാളിയുടെ ജന്മസ്ഥലം ഏതു ജില്ലയിൽ? തിരുവനന്തപുരം. തിരുവനന്തപുരത്ത് വെങ്ങാനൂരിലാണ് അയ്യങ്കാളി ജനിച്ചത്. അയ്യങ്കാളി ജനിച്ചത് ഏത് ഗ്രാമത്തിൽ? വെങ്ങാനൂർ. സഞ്ചാര സ്വാതന്ത്ര്യത്തിനായി അയ്യങ്കാളി വില്ലുവണ്ടി സമരം നടത്തിയത് 1893. വെങ്ങാനൂർ മുതൽ കവടിയാർ കൊട്ടാരം വരെയാണ് വില്ലുവണ്ടി സമരം നടന്നത്. 1893. അയ്യങ്കാളി ജനിച്ചത് ഏതു വർഷം? 1863. പിന്നോക്ക സമുദായങ്ങളുടെ സാമൂഹികവും സാമ്പത്തികവുമായ മോചനത്തിനായി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ ആരംഭിച്ച സംഘടന സാധുജന പരിപാലന സംഘം. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് 1907. വിദ്യാഭ്യാസ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിൻ്റെ ഭാഗമായി അയ്യങ്കാളിയുടെ നേതൃത്വത്തിൽ നടന്ന കർഷക തൊഴിലാളി സമരം അറിയപ്പെടുന്നതെങ്ങനെ? 90-ാം ആണ്ട് ലഹള. 90-ാം ആണ്ട് ലഹള നടക്കുന്നത് 1915-ലാണ്. വിദ്യാഭ്യാസ അവകാശങ്ങൾ സ്ഥാപിച്ചെടുക്കുന്നതിനായി അയ്യങ്കാളി വെങ്ങാനൂരിൽ കുടിപ്പള്ളിക്കൂടം ആരംഭിച്ചത് ഏതു വർഷം? 1905. ശ്രീമൂലം പ്രജാസഭയിലേക്ക് അയ്യങ്കാളി നാമനിർദ്ദേശം ചെയ്യപ്പെട്ട വർഷം 1911. 25 വർഷം അദ്ദേഹം ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായിരുന്നു. പിന്നാക്ക ജാതിയിൽപ്പെട്ട സ്ത്രീകൾ ജാതി ചിഹ്നത്തിൻ്റെ അടയാളമായി കല്ലുകൊണ്ടുള്ള ആഭരണങ്ങൾ അണിയണമെന്നുള്ള സാമൂഹിക തിന്മയ്ക്കെതിരെ അയ്യങ്കാളി നടത്തിയ കല്ലുമാല സമരം ഡേഷ് സമരമെന്നും അറിയപ്പെടുന്നു. പെരുനാട് ലഹള. പെരുനാട്, കൊല്ലം ജില്ല. ഗാന്ധിജിയുടെ എത്രാമത്തെ കേരള സന്ദർശനത്തിലാണ് വെങ്ങാനൂരിൽ വച്ച് അയ്യങ്കാളിയെ സന്ദർശിച്ചത്? 5-ാമത്തെ. 1937. വിവാദമായ വില്ലുവണ്ടി യാത്ര നടത്തിയ നവോത്ഥാന നായകൻ? അയ്യങ്കാളി. അയ്യങ്കാളി അന്തരിച്ച വർഷം? 1941. സാധുജന പരിപാലന സംഘം സ്ഥാപിക്കാൻ അയ്യങ്കാളിക്ക് പ്രചോദനമായ സംഘടന? SNDP യോഗം. ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം. ഹരിജനങ്ങളുടെ പ്രമുഖ നേതാവായ ഇദ്ദേഹത്തെ ഗാന്ധിജി പുലയ രാജ എന്ന് വിളിക്കുകയുണ്ടായി. ആരാണിദ്ദേഹം? അയ്യങ്കാളി. അയ്യങ്കാളിക്ക് പുലയ രാജ എന്ന വിളിപ്പേര് നൽകിയത് ഗാന്ധിജി. അയ്യങ്കാളിക്ക് പ്രചോദനം നൽകിയത് ആരുടെ പ്രവർത്തനങ്ങളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ. സാധുജന പരിപാലന യോഗത്തിൻ്റെ പ്രഥമ ഉദ്ദേശം എന്തായിരുന്നു? വിദ്യാലയ പ്രവേശനം നേടുക. സാധുജന പരിപാലന യോഗത്തിൻ്റെ പ്രഥമ ഉദ്ദേശം വിദ്യാലയ പ്രവേശനം നേടുക. സംസ്ഥാന പട്ടികജാതി വികസന വകുപ്പിൻ്റെ ആസ്ഥാനം ഏത് സാമൂഹിക പരിഷ്കർത്താവിൻ്റെ ബഹുമാനാർത്ഥം നാമകരണം ചെയ്തിരിക്കുന്നു? അയ്യങ്കാളി. തിരുവിതാംകൂർ നിയമസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്ത് അംഗമാക്കപ്പെട്ട ആദ്യത്തെ അധസ്ഥിതരുടെ സമുദായ അംഗം? അയ്യങ്കാളി. ഏത് നവോത്ഥാന നായകൻ്റെ പ്രതിമയാണ് തിരുവനന്തപുരത്ത് കവടിയാറിൽ സ്ഥാപിച്ചിരിക്കുന്നത്? അയ്യങ്കാളി. അയ്യങ്കാളി സ്മാരകം സ്ഥിതി ചെയ്യുന്നതെവിടെ? ചിത്രകൂടം, വെങ്ങാനൂർ. ആധുനിക ദളിതരുടെ പിതാവെന്നറിയപ്പെടുന്നത് അയ്യങ്കാളി. ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ്? അയ്യങ്കാളി. ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി അറിയപ്പെടുന്ന വ്യക്തി? അയ്യങ്കാളി. ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ? അയ്യങ്കാളി. അയ്യങ്കാളിയുടെ വിശേഷണങ്ങളാണ് ആളിക്കത്തിയ തീപ്പൊരി എന്നറിയപ്പെടുന്നു, ഇന്ത്യയിലെ ആദ്യത്തെ തൊഴിലാളി നേതാവായി അറിയപ്പെടുന്നു, ചാലിയത്തെരുവ് ലഹളയുടെ സൂത്രധാരൻ. പിന്നാക്ക ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് വേണ്ടി അയ്യങ്കാളി കുടിപ്പള്ളിക്കൂടം സ്ഥാപിച്ചത് വെങ്ങാനൂർ 1905. അയ്യങ്കാളി സമുദായ കോടതി സ്ഥാപിച്ചത് വെങ്ങാനൂർ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ SC വിഭാഗത്തിൽപ്പെട്ടയാൾ അയ്യങ്കാളി. അയ്യങ്കാളി ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായത് 1911 ഡിസംബർ 5. ശ്രീമൂലം പ്രജാസഭയിൽ തുടർച്ചയായി 25 വർഷം അംഗമായിരുന്ന കേരളത്തിലെ നവോത്ഥാന നായകൻ അയ്യങ്കാളി. 1912 നെടുമങ്ങാട് ചന്ത കലാപത്തിന് നേതൃത്വം നൽകിയത് അയ്യങ്കാളി. അയ്യങ്കാളിയെ ആകർഷിച്ച ബ്രഹ്മനിഷ്ഠാ വിദ്യാമഠത്തിൻ്റെ സ്ഥാപകൻ സദാനന്ദ സ്വാമി. അയ്യങ്കാളിയെ ആകർഷിച്ച ബ്രഹ്മനിഷ്ഠാ വിദ്യാമഠത്തിൻ്റെ സ്ഥാപകൻ സദാനന്ദ സ്വാമി. ഇന്ത്യയുടെ മഹാനായ പുത്രനെന്ന് ഇന്ദിരാഗാന്ധി വിശേഷിപ്പിച്ചത് ആരെ? അയ്യങ്കാളിയെ.
ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇ.കെ. നായനാർ. ഇന്ത്യയിലെ ആദ്യത്തെ കമ്മ്യൂണിസ്റ്റുകാരനെന്ന് അയ്യങ്കാളിയെ വിശേഷിപ്പിച്ചത് ഇ.കെ. നായനാർ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവ് അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ട ചരിത്രകാരൻ പി. സനൽ മോഹൻ. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദളിത് നേതാവ് അയ്യങ്കാളിയാണെന്ന് അഭിപ്രായപ്പെട്ട ചരിത്രകാരൻ പി. സനൽ മോഹൻ. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. കേരള സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് അയ്യങ്കാളി. സാധുജന പരിപാലന യോഗത്തിൻ്റെ പുതിയ പേര്. 1938 പേര് മാറിയത് പുലയ മഹാസഭ എന്നാക്കി. സാധുജന പരിപാലന യോഗത്തെ പുലയ മഹാസഭ എന്നാക്കിയത് 1938. സാധുജന പരിപാലന യോഗത്തിൻ്റെ മുഖപത്രം സാധുജന പരിപാലിനി. 1913 മുഖപത്രം ഇറങ്ങിയത് സാധുജന പരിപാലിനി. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ചതെവിടെ? ചങ്ങനാശ്ശേരി സുദർശന പ്രസ്. സാധുജന പരിപാലിനി പ്രസിദ്ധീകരണം ആരംഭിച്ചത് ചങ്ങനാശ്ശേരി സുദർശന പ്രസ്. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. സാധുജന പരിപാലിനിയുടെ മുഖ്യ പത്രാധിപർ ചെമ്പന്തറ കാളിച്ചോതി കറുപ്പൻ. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം സാധുജന പരിപാലിനി. ഇന്ത്യയിലെ ആദ്യത്തെ ദളിത് പത്രം സാധുജന പരിപാലിനി. തിരുവിതാംകൂറിലെ പുലയരുടെ ആദ്യ മഹാസമ്മേളനം കൊല്ലം സമ്മേളനം 1915. അയ്യങ്കാളിയുടെ പരിശ്രമത്തിനൊടുവിൽ 1914 പിന്നാക്ക ജാതിയിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സർക്കാർ സ്കൂളിൽ പഠിക്കാൻ അനുവാദം നൽകിയ രാജാവ് ശ്രീമൂലം തിരുനാൾ. അയ്യങ്കാളിയുടെ ശവകുടീരം അറിയപ്പെടുന്നത് പാഞ്ചജന്യം. അയ്യങ്കാളിയുടെ ശവകുടീരം പാഞ്ചജന്യം. ഞാനിതാ പുലയ ശിവനെ പ്രതിഷ്ഠിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചത് അയ്യങ്കാളി. തിരുവനന്തപുരത്തുള്ള അയ്യങ്കാളി പ്രതിമയുടെ ശില്പി ഇസ്ര ഡേവിഡ്. ഇന്ത്യൻ പോസ്റ്റൽ വകുപ്പ് അയ്യങ്കാളിയെ അനുസ്മരിച്ച് സ്റ്റാമ്പ് പുറത്തിറക്കിയതെന്ന്? 2002 ഓഗസ്റ്റ് 12. അയ്യങ്കാളി നഗര തൊഴിലുറപ്പ് പദ്ധതി ആരംഭിച്ചത് 2010. കേരള പട്ടികജാതി വികസന വകുപ്പിൻ്റെ ആസ്ഥാനം അയ്യങ്കാളി ഭവൻ, തിരുവനന്തപുരം. 2019 കേരള സർക്കാർ അയ്യങ്കാളിയുടെ പേരിൽ നാമകരണം ചെയ്ത ഹാൾ വി.ജെ.ടി. ഹാൾ, തിരുവനന്തപുരം. പട്ടികജാതിയിൽ ഉൾപ്പെട്ട നവോത്ഥാന നായകരുടെ സ്മരണ നിലനിർത്താൻ സ്ഥാപിച്ച സ്മാരക മന്ദിരമായ അയ്യങ്കാളി വെള്ളോൻ ചാഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മരട്, എറണാകുളം. പട്ടികജാതിയിൽ ഉൾപ്പെട്ട നവോത്ഥാന നായകരുടെ സ്മരണ നിലനിർത്താൻ സ്ഥാപിച്ച സ്മാരക മന്ദിരമായ അയ്യങ്കാളി വെള്ളോൻ ചാഞ്ചൻ സ്മാരകം സ്ഥിതി ചെയ്യുന്നത് മരട്, എറണാകുളം. അയ്യങ്കാളിയുടെ ശ്രമഫലമായി തിരുവനന്തപുരത്ത് പിന്നോക്കക്കാർക്ക് വേണ്ടി സ്ഥാപിച്ച ഹോസ്റ്റലിൽ താമസിച്ച് പഠിച്ച മുൻ രാഷ്ട്രപതി കെ.ആർ. നാരായണൻ. അയ്യങ്കാളി ചെയർ ആരംഭിച്ച യൂണിവേഴ്സിറ്റി കേന്ദ്ര യൂണിവേഴ്സിറ്റി, കാസർഗോഡ്. അയ്യങ്കാളി എ ദളിത് ലീഡർ ഓഫ് ഓർഗാനിക് പ്രൊട്ടസ്റ്റ് എന്ന കൃതിയുടെ കർത്താവ് എം. നിസാർ, മീന കന്ദസ്വാമി. എം. നിസാർ ആൻഡ് മീന കന്ദസ്വാമി. അയ്യങ്കാളി എ ദളിത് ലീഡർ ഓഫ് ഓർഗാനിക് പ്രൊട്ടസ്റ്റ് എന്ന കൃതിയുടെ കർത്താക്കളാണ് എം. നിസാർ ആൻഡ് മീന കന്ദസ്വാമി. അയ്യങ്കാളി അധസ്ഥിതരുടെ പടത്തലവൻ എന്ന പുസ്തകത്തിൻ്റെ രചയിതാവ് ടി.എച്ച്.പി. ചെന്താരശ്ശേരി. ടി.എച്ച്.പി. ചെന്താരശ്ശേരി.